Okay, my dear children, all of you, put your attendance in the chat box now. Mark your attendance. Okay. Then, in the previous class, we have learned about a new way of life. Right? If you plant a seed, you will notice that it takes some time to grow. This may be for several days. Alle nammal parnalle oru plant nadana oru vittu nattu kaniyal adu molaikkum alle oru chalappo oru aaycha kondo alle chalappo oru maasam kondo okka adu molachu new plant aavunnathu adu pole thanne palaya aalkarum endha vittu chedil ninnu veendu adu molakkuna shraddhayil pediyum avar adu follow cheyyan cheedu and a new way of life ilana nammal ethiyathu alle yes page number 18 all of you take page number 18 as grain had to be stored for both food and seed people had to think of ways of storing it in many areas they began making large clay pots or wove basket or dug pits into the ground do you think hunter gatherers would have made and used pots give reasons for your answer the hunter gatherers noticed that a seed can grow alle a new plant from seed then they followed that idea they planted many seeds and they produced new plants then as grains had to be stored for both food and seed grains endine use cheyum these grains used as food or seed alle namukariya nammal enda pala vittukal kadale avatte payar avatte idokke enda നമ്മൾ ഗ്രെയിനായും യൂസ് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് ഫുഡിനായിട്ടും യൂസ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ വിത്തായും യൂസ് ചെയ്യാൻ പറ്റും ദെൻ പീപ്പിൾ ഹാഡ് ടു തിങ്ക് ഓഫ് വേസ് ഓഫ് സ്റ്റോറിങ് ഇറ്റ് എന്ത് ചെയ്യണം ദേ കൾട്ടിവേറ്റഡ് ദീസ് ഗ്രെയിൻസ് ദേ വാണ്ട് ടു സ്റ്റോർ ഇറ്റ് പേജ് നമ്പർ 18 സായി കൃഷ്ണ പേജ് നമ്പർ 18 യെസ് ദെൻ ദേ പ്ലാന്റഡ് ന്യൂ പ്ലാന്റ്സ് alle they planted new plants and they cultivated many more crops but they also wanted to store these crops or store these grains how to store it enga namukku store cheyan pattum namukariya nammala veettile vellarikka kandittundo annarilla vellarikki anganeulla sadhanangalokke undaga pandulla avaru ketti thooki kandittundo ammammaarodokke choicha manasila avaru vellarikki okke oru vaadu undengile അവര് അതിങ്ങനെ മുകളിൽ ഇങ്ങനെ ഒരു എന്താ പറയാ ഓല വെച്ചൊക്കെ കെട്ടി തൂക്കിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അതുപോലെ കപ്പ കപ്പ നമ്മൾ എങ്ങനെയാ സ്റ്റോർ ചെയ്യാ എങ്ങനെ സ്റ്റോർ ചെയ്യും കപ്പ നമ്മള് ഒരുപാടുണ്ടെങ്കിൽ അത് അരിഞ്ഞ് വാട്ടി ഉണക്കി സൂക്ഷിക്കൂലേ അല്ലേ യെസ് അതുപോലെ നെല്ല് നെല്ല് പച്ചയോട് അങ്ങനെ വെക്കുകയാണ് ചെയ്യാ അല്ല അതും അതിന്റെ എന്താ പറയാ ഉണക്കി സൂക്ഷിക്കും അപ്പൊ ഹൗ ടു സ്റ്റോർ ഇത് think about they thought about how to store these grains angane avar endu kandupidichu avarku endu venam idakka store cheyanam indaki dhaniyangal okka store cheyanam appo avaru new way of life allengil they thought about the new ideas how to store it then they began making large clay pots angane avar endu undakkan thodangi large clay pots valiya kalimannu kondulla valiya valiya paathrangale then allel baskets basketsum kalimannu okke kondulla paathram kalimannu kondulla പോട്സ് ഉണ്ടാക്കാൻ തുടങ്ങി അതുപോലെ ഡഗ് പിച്ച് ഇൻ ടു ഗ്രൗണ്ട് കുഴി കുഴിച്ചിട്ട് വലിയ കുഴി കുഴിക്കും ഗ്രൗണ്ടില് എന്നിട്ട് അതിൽ വെച്ചിട്ട് മണ്ണെടുത്ത് മൂടുക പണ്ടുള്ള അമ്മമാരൊക്കെ കണ്ടു നമ്മൾ കപ്പ പറിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നറിയോ രണ്ടോ മൂന്നോ കഷ്ണം അധികം ഉണ്ടെങ്കിൽ അതിന് കറുപ്പ് കയറാതിരിക്കാൻ വേണ്ടി അവർ മണ്ണിനടിയിൽ വെക്കുമായിരുന്നു അതുപോലെ ഇവരെന്ത് ചെയ്തു ദേ ഡിഗ് ദേ ഡഗ് ലാർജ് പിച്ച് ഇൻ ടു ദ ഗ്രൗണ്ട് ഗ്രൗണ്ടില് ചെറിയ വലിയ കുഴി കുഴിച്ചിട്ട് അതിൽ ഇട്ട് മണ്ണ് മൂടി വെക്കും അല്ലേ അപ്പൊ ദീസ് വേസ് ദേ യൂസ്ഡ് ടു സ്റ്റോർ ഗ്രെയിൻസ് ഹൗ ടു സ്റ്റോർ ദ ഗ്രെയിൻസ് അവരെങ്ങനെയാ സൂക്ഷിച്ചത് ദേ മേഡ് ലാർജ് ക്ലേ പോട്സ് വോവ് ബാസ്കറ്റ് ആൻഡ് ഡഗ് പിറ്റ് ഇൻ ടു ദ ഗ്രൗണ്ട് ദീസ് ആർ ദ വേസ് ദേ ചൂസ് ടു സ്റ്റോർ ദ ഗ്രെയിൻസ് ഓക്കെ യെസ് സ്റ്റോറിങ് ആനിമൽസ് ഇനി ആനിമൽസിനെ അവരെങ്ങനെ സ്റ്റോർ ചെയ്തു Animals multiply naturally. Besides, if they are looked after carefully, they provide milk,
which is an important source of food and meat. Food and meat, whenever required. In other words, animals that are reared can be used as a store of food. Already we studied about how did they store grains. Then they made clay pots, then they dug pits into the ground, then they made baskets, etc. Then just like that, they stored the animal also. They stored the animals also. How did they store? നമുക്കറിയാം, ആനിമൽസ് ആർ ദ ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ഓഫ് ഫുഡ് അല്ലേ. ആനിമൽസ് ആർ ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ഓഫ് ഫുഡ്. ദെൻ ദേ ഗിവ് മിൽക്ക്, ദേ ഗിവ് മീറ്റ് അല്ലേ. നമുക്ക് തരുന്നു, മൃഗങ്ങൾ പാല് തരുന്നു, അതുപോലെ തന്നെ മാംസം തരുന്നു, അല്ലെങ്കിൽ മീറ്റ് കിട്ടുന്നു അല്ലേ. അപ്പൊ ഇതിനു വേണ്ടിയാണ് ഇവർ എന്ത് ചെയ്തത്, ഈ ആനിമൽസിനെ, ദേ റിയേർഡ് അറേഡ് ആനിമൽ, ദേ റിയേർഡ് ആനിമൽസ് ഫോർ ഫുഡ് ഓർ ദർ ലൈവ്ലിഹുഡ് അല്ലേ. ഡേ ടു ഡേ ലൈഫ്, അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ആനിമൽസിനെ അവരതുപോലെ തന്നെ ഇണക്കി വളർത്തി. ദെൻ ഫൈൻഡിങ് ഔട്ട് അബൌട്ട് ദ ഫസ്റ്റ് ഫാമേഴ്സ് ആൻഡ് ഹെഡേഴ്സ്. ഇനി ഫസ്റ്റ് ഫാമേഴ്സ് ആൻഡ് ഹെഡേഴ്സ് ആരാ നോക്കാം. ടേൺ ടു മാപ്പ് 2, പേജ് നമ്പർ 13. യു വിൽ നോട്ടീസ് എ നമ്പർ ഓഫ് ബ്ലൂ സ്ക്വയേഴ്സ്. ഈച്ച് മാർക്സ് എ സൈറ്റ് ഫ്രം വേർ ആർക്കിയോളജിസ്റ്റ് ഹാവ് ഫൗണ്ട് എവിഡൻസ് ഓഫ് ഏർലി ഫാമേഴ്സ് ആൻഡ് ഹെഡേഴ്സ്. These are found all over the subcontinent. Some of the most important ones are in the northwest, the present day Kashmir, in the east and north south India. To find out whether these sites were settlements of farmers and herders, scientists study evidence of plants and animals, animal bones. One of the most exciting finds includes remains of burned grain. These may have been burned accidentally or on purpose. Scientists can identify these grains, and so we know that a number of crops were grown in different parts of the subcontinent. They can also identify the bones of different animals. Already we studied about Bimbetka, alle already studied about Bimbetka, then Hanski, Kurnool caves, etc. These are the places hunter gatherers chose to live in. അല്ലേ, ഹണ്ടർ ഗാദറേഴ്സ് ജി താമസിക്കാൻ വേണ്ടി സെലക്ട് ചെയ്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ. ബിംബേത്ക, കുർണൂൽ കേവ്സ് ആൻഡ് ഹൻസ്കി അല്ലേ. ആ അതേ മാപ്പിൽ തന്നെ ക്യാൻ യു സി ബ്ലൂ സ്ക്വയേഴ്സ്. ഓൾ ഓഫ് യു ടേക്ക് പേജ് നമ്പർ 13. ഓൾ ഓഫ് യു ടേക്ക് പേജ് നമ്പർ 13. ക്യാൻ യു സി ബ്ലൂ സ്ക്വയേഴ്സ് ആർ ദർ ഓൺ എ മാപ്പ്? ക്യാൻ യു സി? യെസ്. വിച്ച് ആർ ദേ? ബർസഹോം, മെഹർഗ, ദെൻ കോൾഡിവ, പിന്നെ ഹല്ലു, വേറെ ചിരാഞ്ച്, ദെൻ ദാജോലി ഹാഡിങ് അല്ലേ. കണ്ടോ, കാണുന്നുണ്ടോ? ആ ഇതൊക്കെ എന്താ, ദീസ് ആർ ദ ഹണ്ടർ ഗ്യാദറേഴ്സ്, അല്ലെങ്കിൽ ദീസ് ആർ ദ പ്ലേസസ് ആർക്കിയോളജിസ്റ്റ് ഗോട്ട് ദ എവിഡൻസസ് ഓഫ് ഹണ്ടർ ഗ്യാദറേഴ്സ്. ദേ ആർ ഫസ്റ്റ് ഹെർഡേഴ്സ് ഓർ ഫാമേഴ്സ്. ഫാർമേഴ്സും ഹെർഡേഴ്സും ഒക്കെ താമസിച്ചിരുന്ന ഒരു ഏരിയാസ് ആണ് ഇത്. ആർക്കിയോളജിസ്റ്റ് ഓൾസോ ഫൗണ്ട് ദ ഡീറ്റെയിൽസ് അബൌട്ട് ദ ഹണ്ടർ ഗ്യാദറേഴ്സ്. ക്ലിയർ? ഹണ്ടർ ഗ്യാദറേഴ്സ് അല്ലെങ്കിൽ ദേ വർ ഫാമേഴ്സ് ആൻഡ് ഹെർഡേഴ്സ്. നോക്ക്, യു വിൽ നോട്ടീസ് എ നമ്പർ ഓഫ് ബ്ലൂ സ്ക്വയേഴ്സ്. ഈച്ച് മാർക്സ് ടു സൈറ്റ് ഫ്രം വേർ ആർക്കിയോളജിസ്റ്റ് ഹാവ് ഫൗണ്ട് എവിഡൻസ് ഓഫ് ഏർലി ഫാമേഴ്സ് ആൻഡ് ഹെർഡേഴ്സ്. ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നാണ് ഹണ്ടർ ഗ്യാദറേഴ്സ് ഹെർഡേഴ്സ് ആയിരുന്നു അല്ലെങ്കിൽ ഫാർമേഴ്സ് ആയിരുന്നു എന്ന് മനസ്സിലായത്. വിച്ച് ആർ ദ പ്ലേസസ്? ബർസഹോം, മെഹർഗ, കോൾഡിവ, ദെൻ ഹാഡിങ്, ആ പയ്യമ്പള്ളി, ഹല്ലൂർ, ദെൻ കഴിഞ്ഞു അല്ലേ ചിരാഞ്ച്. ദീസ് ആർ ദ പ്ലേസസ് ആർക്കിയോളജിസ്റ്റ് ഗോട്ട് എവിഡൻസസ് ഓഫ് ഹണ്ടർ ഗ്യാദറേഴ്സ്. ദേ വർ farmers and herders. ഇവർ ആരായിരുന്നു? ഫാർമേഴ്സ് അല്ലെങ്കിൽ ഹെർഡേഴ്സ് ആയിരുന്നു എന്നുള്ള തെളിവ് ആർക്കിയോളജിസ്റ്റിന് കിട്ടിയത് ഈ പ്ലേസസിൽ നിന്നാണ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് വൺ, ടുവേർഡ്സ് എ സെറ്റിൽഡ് ലൈഫ്. ആദ്യം അവരെന്ത് ചെയ്തു? ഫസ്റ്റ് അവരെന്താ ചെയ്തേ? ആ അവരൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം ഹണ്ടർ ഗ്യാദറേഴ്സ്, ദേ ആർ ട്രാവലിംഗ് ഫ്രം വൺ പ്ലേസ് ടു അനദർ ഫോർ സെർച്ചിങ് ഫുഡ് ആൻഡ് അതർ തിങ്സ്. പിന്നെന്ത് ചെയ്തു അവര്? ആ ദേ choose some places to live in.
Kurnool, then Kurnool Caves, Bimbetka and Hanski, etc. are the places they chose to live in. Then next one, നമ്മൾ എന്താ പറഞ്ഞേ? Next one, നമ്മൾ എന്ത് പറഞ്ഞു? Ah, changing environment. അല്ലെ? They started farming and herding. അല്ലെ? They started farming and herding. Next one, they started new way of life. New way of life. Then they store plants and seeds. Then they also store animals. അവരുടെ ജീവിതം അത്രയും മാറി അല്ലേ, പഴയ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് മാറി മാറി അവരെ ന്യൂ വേയിൽ എത്തിച്ചേർന്നു. ഇനി അവരെന്ത് ചെയ്തു? സെറ്റിൽഡ് ലൈഫ്. നമ്മളൊക്കെ ഉള്ളത് പോലെ അവർ ലൈഫ് സെറ്റിലാക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ അവരെങ്ങനെയായിരുന്നു? ഇങ്ങനെ ഇറങ്ങി നടക്കായിരുന്നു, അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്നെങ്കിൽ നാളെ വേറൊരു സ്ഥലത്ത്, മറ്റന്നാൾ വേറൊരു സ്ഥലത്ത്, അല്ലേ? അങ്ങനെ നടന്നപ്പോൾ അവർക്ക് എന്ത് തോന്നി? ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായി നിന്നിട്ട് കൃഷി നടത്തണം തോന്നി. അങ്ങനെ അവർ ഒരു സ്ഥലത്ത് സ്ഥിരമായി നിന്ന് കൃഷി നടത്താൻ തുടങ്ങി അല്ലേ. പിന്നെ അവര് തീ കണ്ടുപിടിച്ചു അല്ലേ. അങ്ങനെ കുറേ മാറ്റങ്ങൾ വന്നു. ഇനി ടുവേർഡ്സ് എ സെറ്റിൽഡ് ലൈഫ്. ആർക്കിയോളജിസ്റ്റ് ഹാവ് ഫൗണ്ട് ട്രേസസ് ഓഫ് ഹൺസ് ഓർ ഹൗസസ് അറ്റ് സം സൈറ്റ്സ്. ഫോർ ഇൻസ്റ്റൻസ്, ബേഴ്സ ഹോം ഇൻ പ്രസന്റ് ഡേ കാശ്മീർ. പീപ്പിൾ ബിൽറ്റ് പിറ്റ് ഹൗസസ് വിച്ച് വെർ ഡഗ് ഇൻ ടു ദ ഗ്രൗണ്ട് വിത്ത് സ്റ്റെപ്സ് ലീഡിംഗ് ഇൻ ടു ദം. ദീസ് മേ ഹാവ് പ്രൊവൈഡഡ് ഷെൽട്ടർ ഇൻ കോൾഡ് വെതർ. Archaeologists have also found cooking hearths both inside and outside the huts, which suggests that depending on weather, people could cook food either indoors or outdoors. Angane avar endilekku vannu, edor idea lekku etichernu, pit house, kunju kunju veedu undakkan thodangi alle. Avar angane veettilekku thamasam, adha ithre naal avarku veedu undayirunno evidengil avaru തണുപ്പും മഴയും മഞ്ഞൊന്നും പ്രശ്നമില്ല, അവർ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരുന്നു. പക്ഷേ ടുവേർഡ്സ് എ സെറ്റിൽഡ് ലൈഫ്, ആർക്കിയോളജിസ്റ്റ് തോട്ട് അബൌട്ട് ദ ഐഡിയാസ് ഓഫ് സെറ്റിൽഡ് ലൈഫ് അല്ലേ. ദ തോട്ട് അബൌട്ട് ദ ഐഡിയാസ് ഓഫ് സെറ്റിൽഡ് ലൈഫ്. ദേ വാണ്ടഡ് ടു മേഡ് ഹൗസസ് ടു ലിവ് ഇൻ അല്ലേ. ആ ദേ വാണ്ടഡ് ടു എസ്കേപ്പ് ഫ്രം വെതർ കണ്ടീഷൻസ്. എല്ലാ വെതർ കണ്ടീഷനെയും ഓവർകം ചെയ്തിട്ട് അവർ വീടുണ്ടാക്കണം അല്ലെങ്കിൽ ആ ഒരു ഐഡിയയിലേക്ക് എത്തിച്ചേർന്നു. Archaeologists have also found traces of huts or houses at some places. For instance, Birsa home now in Pakistan. Sorry, now in Kashmir. Pakistan la Kashmir. Innathe Kashmir laane Birsa home nanna sthalam. Avade ninnu archaeologists endu kitti? Ivare veedokke undaki pit house undaki thamasichu ennalla telivu kittittunde. People built pit houses which were dug into the ground. Enginaya pit house nu parantha kuli. ഗ്രൗണ്ടിൽ കുഴി ഉണ്ടാക്കിയിട്ടാണ് വീട്. നമ്മൾ ഇന്നത്തെ പോലെ നല്ല എന്താ കല്ലും ഒന്നൊക്കെ വെച്ച് കെട്ടി, നല്ല ഡോറൊക്കെ വെച്ച് അല്ലെങ്കിൽ വിൻഡോസ് ഒക്കെ വെച്ച് വാർത്ത് പെയിന്റ് അടിച്ച വീടല്ല അല്ലേ. ദ ഡഗ് പിറ്റ് ഇൻ ടു ദ ഗ്രൗണ്ട് അല്ലെങ്കിൽ ഡഗ് പിറ്റ് ഇൻ ടു ദ ഗ്രൗണ്ട്. ഗ്രൗണ്ടില് കുഴി ഒഴിച്ചിട്ടുള്ള വീടാണ് അവർ താമസിക്കാൻ ഉണ്ടാക്കിയത് അല്ലേ. ദെൻ ദേ യൂസ്ഡ് എന്താ അവരുണ്ടാക്കിയത്? എന്താ അവർ ഒന്നുകൂടെ കണ്ടുപിടിച്ചത്? എന്താ അവർ കണ്ടുപിടിച്ചേ? ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കിച്ചൺ അല്ലേ. അവർക്ക് എന്ത് വേണം? അടുപ്പിൽ തീ കത്തിക്കണ്ടേ? യെസ്. ദെൻ വിത്ത് സ്റ്റെപ്സ് ലീഡിംഗ് ഇൻ ടു ദം. ദീസ് മേ ഹാവ് പ്രൊവൈഡഡ് ഷെൽട്ടർ ഇൻ ക്ലോത്ത് സോറി കോൾഡ് വിന്റർ. ആർക്കിയോളജിസ്റ്റ് ഹാവ് ഓൾസോ ഫൗണ്ട് കുക്കിംഗ് ഹേഴ്സ് ബോത്ത് ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് ഓഫ് ദ ഹട്സ്. ആ വീടിനുള്ളിലും അല്ലെങ്കിൽ വീടിന് പുറത്തൊക്കെ അവര് ഭക്ഷണം പാകം ചെയ്തിരുന്ന കുക്കിംഗ് ഹേഴ്സ് ഓൾസോ ഫൗണ്ട് ബൈ ദ ആർക്കിയോളജിസ്റ്റ്. അപ്പൊ ഹണ്ടർ ഗ്യാദറേഴ്സ് തോട്ട് അബൌട്ട് ദ സെറ്റിൽഡ് ലൈഫ്. ആർക്കിയോളജിസ്റ്റ് ഫൗണ്ട് ദ എവിഡൻസസ് ഓഫ് ദ സെറ്റിൽഡ് ലൈഫ് ഓഫ് ദ ഹണ്ടർ ഗ്യാദറേഴ്സ്. ബേഴ്സഹോം നൗ ഇൻ കാശ്മീർ. ദിസ് ഇസ് ദ പ്ലേസ് ആർക്കിയോളജിസ്റ്റ് ഫൗണ്ട് ദ എവിഡൻസസ് ഓഫ് ഹണ്ടർ ഗ്യാദറേഴ്സ് പിറ്റ് ഹൗസ്. ദെൻ they built pit houses. They built pit houses means which were dug into the ground. കുഴി കുഴിച്ചിട്ട് അല്ലേ. Yes. Then archaeologists also found cooking hearths both inside and outside the house. Outside the huts. കുടിലുകളാണ് ഉണ്ടാക്കിയത് അല്ലേ. അപ്പൊ എന്താ ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് അല്ലെങ്കിൽ ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ എന്ന് പറഞ്ഞാൽ എന്താ? ഇൻഡോർ മീൻസ് ഉള്ളിലും അല്ലെങ്കിൽ ഔട്ട്ഡോർ മീൻസ് പുറത്തും അല്ലേ. വീടിനകത്തും പുറത്തൊക്കെ അവര് ഭക്ഷണം പാകം ചെയ്യാനുള്ള ഹേർത്സ് അല്ലെങ്കിൽ അടുപ്പുകളൊക്കെ അവർ യൂസ് ചെയ്യുന്നുള്ള തെളിവ് ആർക്കിയോളജിസ്റ്റ് കിട്ടിനി. എവിടെ നിന്ന്? ബർസഹോം. ബർസഹോം സിറ്റുവേറ്റഡ് ഇൻ നൗ സിറ്റുവേറ്റിംഗ് ഇൻ കാശ്മീർ. ഇന്നത്തെ കാശ്മീരിൽ നിന്ന്. ഓക്കെ. യെസ്. ഡ്രോ എ പിറ്റ് ഹൗസ്. സ്റ്റോൺ ടൂൾസ് ഹാവ് ബീൻ ഫൗണ്ട് ഫ്രം മെനി സൈറ്റ്സ് ആസ് വെൽ.
Many of these are different from earlier Paleolithic tools, and that is why they are called Neolithic. These include tools that were polished to give a fine cutting edge, and mortars and pestles used for grinding grain and other plant produce. Mortars and pestles are used for grinding grains even today, several thousand years later. At the same time, tools of the Paleolithic types continued to be made and used. And remember, some tools were also made of stone. നമ്മൾ പറഞ്ഞു ഓൾറെഡി വി സ്റ്റഡീഡ് അബൌട്ട് ദ സ്റ്റോൺ ഏജ്, പാലിയോലിത്തിക് ഏജ്, മെസോലിത്തിക് ഏജ് ആൻഡ് പാലിയോലിത്തിക് ഏജ്, നിയോലിത്തിക് ഏജ് ആൻഡ് മിസോലിത്തിക് ഏജ്. പഠിച്ചല്ലേ, പഠിച്ചല്ലേ, പാലിയോലിത്തിക്, മിസോലിത്തിക്, നിയോലിത്തിക്. ആ എന്താ പാലിയോലിത്തിക് എന്ന് പറഞ്ഞാല്, പാലിയോലിത്തിക് ഏജ് എന്ന് പറഞ്ഞാൽ എന്താ, പാലിയോലിത്തിക് ഏജ് ഡിറൈവ്ഡ് ഫ്രം, അല്ലെങ്കിൽ കമ്മിങ് ഫ്രം ദ ഗ്രീക്ക് വേർഡ് പാലിയോ, പാലിയോ ഓർ ലിത്തോസ്. എന്താ പാലിയോ എന്ന് പറഞ്ഞാല്, പാലിയോ മീൻസ് ഓൾഡ് ആൻഡ് ലിത്തോസ് മീൻസ് സ്റ്റോൺ. പഠിച്ചല്ലേ, പാലിയോലിത്തിക് ഇസ് എ ഗ്രീക്ക് വേർഡ് ഡിറൈവ്ഡ് ഫ്രം പാലിയോസ് ആൻഡ് ലിത്തോസ്. പാലിയോ മീൻസ് സ്റ്റോൺ ആൻഡ് ലിത്തോസ് മീൻസ്, അല്ല പാലിയോ മീൻസ് ഓൾഡ് ആൻഡ് ലിത്തോസ് മീൻസ് സ്റ്റോൺ അല്ലേ. യെസ്, ഹിയർ സ്റ്റോൺ ടൂൾസ് ഹാവ് ബീൻ ഫൗണ്ട് ഫ്രം ദ സൈറ്റ്സ് ആസ് വെൽ. ഇതേ സ്ഥലങ്ങളിൽ നിന്ന് എന്ത് കിട്ടിയിട്ടുണ്ട്, സ്റ്റോൺ ടൂൾസ്. അവിടെ സ്റ്റോൺ ടൂൾസ് നിങ്ങൾ കണ്ടോ, ക്യാൻ യു സീ the stone tools of hunter gatherers? Yes, many of these are different from earlier paleolithic, and that is why they are neolithic. ഇതിനെന്ത് ഈ tools ഒരു വ്യത്യാസം ഉണ്ട്. എന്താ, these tools are entirely different from paleolithic age അല്ലേ. paleolithic age ൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം, these tools that were polished to give fine cutting edge. എന്താ പറഞ്ഞേ, ആ polish ചെയ്തിട്ടുണ്ട് അല്ലേ, നല്ല തിളക്കൂലേ അതിന്, കണ്ടോ നിങ്ങള്, ആ പോളിഷ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നല്ല ഫൈൻ കട്ടിങ്ങിലാണ്, കട്ടിങ് എഡ്ജ്, നല്ല നല്ല മൂലകൾ അറ്റൊക്കെ ഉള്ള രീതിയിലേക്ക്. പാലിയോലിത്തിക് ഏജിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്ന ടൂൾസ് ആണ് ഏത്, നിയോലിത്തിക്കിലെ. അപ്പൊ അത് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും അവരുടെ ലൈഫ് മാറിക്കൊണ്ടേയിരുന്നു അല്ലേ. ഫസ്റ്റ് ദേ വർ ഹണ്ടർ ഗ്യാദറേഴ്സ് മീൻസ് ട്രാവലിംഗ് ഫ്രം വൺ പ്ലേസ് ടു അനദർ. ദെൻ ദേ ഫൗണ്ട് ഫയർ. Then they settled life in one place, at a place. ഒരു സ്ഥലത്ത് നിന്ന് തന്നെ അവർ ഒരു സ്ഥലത്ത് തന്നെ താമസിക്കാൻ തുടങ്ങി. പിന്നെ ദേ പ്രൊഡ്യൂസ്ഡ് ക്രോപ്സ് അല്ലേ, ക്രോപ്സ് കൾട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങി. ദെൻ ദേ അവർ എന്ത് ചെയ്തു, ദേ റെയർഡ് ആനിമൽസ്. പിന്നെ ദെൻ ദേ തോട്ട് അബൌട്ട് സ്റ്റോറിങ്. പിന്നെയോ ലാസ്റ്റ് അവർ എന്ത് ചെയ്തു, ടുവേർഡ്സ് സെറ്റിൽഡ് ലൈഫ്. ദെൻ ദേ തോട്ട് അബൌട്ട് സെറ്റിൽഡ് ലൈഫ്. Then they made a pit houses, dug into the ground. ഇത്രയും മാറ്റത്തിലെ കടുപ്പൊക്കെ ഉപയോഗിച്ച ഒരു വീട് എന്നൊരു സ്ഥിതിയിലേക്ക് എത്തിപ്പെട്ടു. ദെൻ മെനി കൈൻഡ്സ് ഓഫ് എർത്തൻ പോട്ട്സ് ഹാവ് ഓൾസോ ബീൻ ഫൗണ്ട്. ദീസ് വർ സംടൈംസ് ഡെക്കറേറ്റഡ് ആൻഡ് വർ യൂസ്ഡ് ഫോർ സ്റ്റോറിംഗ് തിങ്സ്. പീപ്പിൾ ബിഗാൻ യൂസിംഗ് പോട്ട്സ് ഫോർ കുക്കിംഗ് ഫുഡ്, എസ്പെഷ്യലി ഗ്രെയിൻസ് ലൈക്ക് റൈസ്, വീറ്റ് ആൻഡ് ലെന്റിൽസ്. That now became an important part of the diet. Besides, they began weaving cloth using different kinds of material. For example, cotton that could now be grown. അവരുടെ ലൈഫ് വീണ്ടും മാറ്റം വന്നു. എന്താ ഇത്, many kinds of earthen pots also have been found. ആ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഒരുപാട് പാത്രങ്ങളും ആർക്കിയോളജിസ്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ എന്താ അർത്ഥം, they used earthen pots to cook food. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അവർ എന്തുപയോഗിച്ചിരുന്നു, മൺപാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു അല്ലേ, അല്ലേ. ആ മെനി കൈൻഡ്സ് ഓഫ് എർത്തൺ പോട്ട്സ് ഹാവ് ബീൻ ഫൗണ്ട്. ദീസ് വർ സംടൈംസ് ഡെക്കറേറ്റഡ്. അപ്പൊ അവര് എർത്തൺ പോട്ട്സ് മണ്ണുകൊണ്ടുള്ള പാത്രങ്ങളിൽ അവർ ഭക്ഷണം ചെയ്തിരുന്നു എന്നുള്ള തെളിവും ആർക്കിയോളജിസ്റ്റിന് കിട്ടി. അതിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ, സം ഓഫ് ദം വർ ഡെക്കറേറ്റഡ്. ചിലതിനൊക്കെ എന്തിരുന്ന് നല്ല ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട്, നല്ല പിക്ചറും അതുപോലെ നല്ല മോഡലും അല്ലേ. സം ഓഫ് ദം ഡെക്കറേറ്റഡ്. അപ്പൊ ആർക്കിയോളജിസ്റ്റിന് ആ ഒരു കഴിവുണ്ട് അല്ലേ, അല്ല ആർക്കിയോളജിസ്റ്റിനല്ല പോട്ടെ, നമ്മുടെ ഹണ്ടർ ഗ്യാദറേഴ്സിന്. പീപ്പിൾ ബിഗാൻ യൂസിങ് ഫുഡ് കുക്കിംഗ് ഫുഡ് ദെൻ എസ്പെഷ്യലി ഗ്രെയിൻസ് ലൈക്ക് വീറ്റ്, ലെന്റിൽസ് എക്സെട്ര. അപ്പൊ അതുപോലെ റൈസും വീറ്റും ലെന്റിൽസും ഒക്കെ കുക്ക് ചെയ്യാൻ വേണ്ടി അവര് എന്തുപയോഗിച്ചിരുന്നു, മൺപാത്രങ്ങൾ ഉപയോഗിച്ചു. അപ്പൊ മൺപാത്രത്തിൽ അവർ ഫുഡ് കുക്ക് ചെയ്തിരുന്നു എന്നുള്ള തെളിവും കിട്ടി. അപ്പം വീടുണ്ടാക്കി, വീട്ടിൽ താമസം തുടങ്ങി, അതുപോലെ മൺപാത്രങ്ങളിൽ ഭക്ഷണങ്ങൾ അവര് പാകം ചെയ്തു. ദെൻ
പിന്നെയോ ബിസൈഡ്സ് ദേ ബിഗാൻ വീവിംഗ് ക്ലോത്ത്. അവരെന്ത് തുടങ്ങി? തുണി നെയ്യാൻ വേണ്ടി അല്ലെ, നെയ്ത്ത് വീവിങ്ങിലും അവര് മാന്യ നല്ല എന്താ പറയാ കഴിവുള്ളവരായിരുന്നു. ഡിഡ് തിങ്സ് ചേഞ്ചസ് ചേഞ്ച് എവരിവർ ആൻഡ് ഓൾ അറ്റ് വൺസ്? നോ, നോട്ട് ക്വയറ്റ്. ഇൻ മെനി ഏരിയാസ് മെൻ ആൻഡ് വിമൻ സ്റ്റിൽ കണ്ടിന്യൂഡ് ടു ഹണ്ട് ആൻഡ് ഗ്യാദർ ഫുഡ് ആൻഡ് എൽസ്വേർ പീപ്പിൾ അഡോപ്റ്റഡ് ഫാമിംഗ് ആൻഡ് ഹേർഡിംഗ് സ്ലോലി ഓവർ സെവറൽ തൗസൻഡ് ഇയേഴ്സ്. Besides, in some cases, people tried to combine these activities doing different things during different seasons. അങ്ങനെ അവരെ hunter gatherers ultimately they changed their life, totally they changed their life le new way of they adopted they stayed the houses, they cooked cooked food in the earthen pots etc. then they started weaving. ക്ലിയർ ഓക്കെ. നെക്സ്റ്റ്, എ ക്ലോസർ ലുക്ക് ലിവിംഗ് ആൻഡ് ഡൈയിങ് ഇൻ മെഹർഗ. അവർ ചാപ്റ്റർ ഈസ് ഗോയിങ് ടു ഓവർ എ ക്ലോസർ ലുക്ക് ലിവിംഗ് ആൻഡ് ഡൈയിങ് ഇൻ മെഹർഗ. ഫൈൻഡ് മെഹർഗ ഓൺ മാപ്പ് 2 പേജ് നമ്പർ 13. ദിസ് സൈറ്റ് ഈസ് ലൊക്കേറ്റഡ് ഇൻ എ ഫെർട്ടൈൽ പ്ലെയിൻ near the Bolan Pass, which is one of the most important routes into Iran. Mehrgarh was probably one of the places where people learned to grow barley and wheat and rear sheep and goats for the first time in this area. It is one of the earliest villages that we know about. At this site, many animal bones were found, bones of wild animals such as the deer and pig. And also bones of sheep and goat were found. First you can take page number 13. You can take page number 13 and mark Mehrgarh. Find Mehrgarh. Yes, Mehrgarh. This one is Mehrgarh. Alle? Adine pratheyatha endha sthalathinte ennariyo? This site is located in a fertile plain. Nalla കണ്ടു യെസ് ജോസി, ഫെർട്ടൈൽ പ്ലെയിനിലാണ് ഈ മെഹർഗ ഉള്ളത് അല്ലെ. മാത്രല്ല ഇവിടെ അത് നിയർ ദ ബോളൻ പാസ്. മെഹർഗായ് ലൊക്കേറ്റഡ് ഇൻ എ ഫെർട്ടൈൽ പ്ലെയിൻ ആൻഡ് ഇറ്റ് ഈസ് ലൊക്കേറ്റഡ് നിയർ ദ ബോളൻ പാസ്, വിച്ച് ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റൂട്ട്സ് ഇൻ ടു ഇറാൻ. ഇറാനിലേക്ക് പോകാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടാണ് ഇത്, മെഹർഗ. മെഹർഗ ലൊക്കേറ്റഡ് ഇൻ എ ഫെർട്ടൈൽ പ്ലെയിൻ and it is near the Bolan Pass and it is the important routes to Iran. Iranilekku kadannu poganulla ethum important aya ethum most important route is Mehrgarh. Then avade namukku endu kittirundariyo, archaeologists found bones of different animals such as sheep, goat, pig etc. clear? ഇപ്പം മെഹർഗാനെ കുറിച്ച് ഒന്നും കൂടെ പറയാം. മെഹർഗ ലൊക്കേറ്റഡ് ഇൻ എ ഫെർട്ടൈൽ പ്ലെയിൻ, ഇറ്റ് ഈസ് നിയർ ബോളൻ പാസ്. ദെൻ മെഹർഗ ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റൂട്ട്സ് ഇൻ ടു ഇറാൻ ആൻഡ് ആർക്കിയോളജിസ്റ്റ് ഫൗണ്ട് എവിഡൻസസ് അബൌട്ട് ഹണ്ടർ ഗ്യാദറേഴ്സ് ഓർ എവിഡൻസസ് ഓഫ് ഹേർഡിങ് ആൻഡ് ഫാമിംഗ്. ആർക്കിയോളജിസ്റ്റ് ഓൾസോ ഫൗണ്ട് ബോൺസ് ഓഫ് ഡിഫറെൻ്റ് ആനിമൽസ് സച്ച് ആസ് ഷീപ്പ്, ഗോട്ട്, പിഗ് എക്സെട്ര. ക്ലിയർ? ഏബൽ ബിനോയി ആൻഡ് മുഹമ്മദ് കെ, ഇഫ് യു സിറ്റ് ഇൻ ദ ക്ലാസ് റൂം യു ക്യാൻ സ്വിച്ച് ഓൺ യുവർ ക്യാമറ. ഏബൽ ബിനോയി ഓൾസോ നോ എക്സ്ക്യൂസ്. ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ക്യാമറ ഓഫ് ഓൺ ആയിരിക്കണം. ഇനി ഓൺ ആക്കാത്ത ഒരാളും ക്ലാസ്സിൽ ഇരിക്കണ്ട. യു ക്യാൻ ക്വിറ്റ് ഫ്രം മൈ ക്ലാസ്, നോ പ്രോബ്ലം. ഓക്കെ. ദെൻ അതർ ഫൈൻസ് അറ്റ് മെഹർഗ ഇൻക്ലൂഡ് റിമൈൻസ് ഓഫ് സ്ക്വയർ ഓർ റെക്ടാംഗുലർ ഹൗസസ്. Each house had four or more compartments. Some
ഓഫ് വിച്ച് മേ ഹാവ് ബീൻ യൂസ്ഡ് ഫോർ സ്റ്റോറേജ്. ഇനി അടുത്തത്, ഓൾറെഡി നമ്മൾ ഓൾറെഡി സ്റ്റഡീഡ് അബൌട്ട് മെഹ്റഗ. മെഹ്റഗ ലൊക്കേറ്റഡ് ഇൻ എ ഫെർട്ടൈൽ പ്ലെയിൻ, ഇറ്റ് ഈസ് നിയർ ബോളൻ പാസ്, ഇറ്റ് ഈസ് നിയർ ബോളൻ പാസ് ആൻഡ് ഇറ്റ് ഈസ് ദ ഇമ്പോർട്ടൻറ്റ് റൂട്ട്സ് ഓഫ് റൂട്ട്സ് ടു ഇറാൻ. ദെൻ ആർക്കിയോളജിസ്റ്റ് ഹാവ് ഫൗണ്ട് എവിഡൻസസ് ഓഫ് ഹേർഡിങ് ആൻഡ് ഫാം, സോറി, എവിഡൻസസ് ഓഫ് ബോൺസ് ഓഫ് ആനിമൽസ് അല്ലേ, ബോൺസ് ഓഫ് ആനിമൽസ് സച്ച് ആസ് ഷീപ്പ്, ഗോട്ട്, പിഗ് എക്സെട്ര. ഇനി വേറൊരു കാര്യം കൂടെ മെഹ്റഗയിൽ ഉണ്ട്, എന്താണെന്നറിയോ? എന്താ? റിമെയിൻസ് ഓഫ് സ്ക്വയർ ഓർ റെക്ടാങ്കുലർ ഹൗസസ്. വീടിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെയുള്ള വീടാ? സ്ക്വയർ ഓർ റെക്ടാങ്കുലർ, സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ റെക്ടാങ്കുലർ ഷേപ്പിലോ ഉള്ള വീടിന്റെ അവശിഷ്ടങ്ങൾ മെഹ്റഗയിൽ നിന്ന് കണ്ടെത്തി. എന്താണെന്നറിയോ വീടിന്റെ പ്രത്യേകത? ഈച്ച് ഹൗസ് ഹാഡ് ഫോർ ഓർ മോർ അപ്പാർട്ട്മെന്റ്സ്. ഓരോ വീടിലും നാലോ അതിൽ കൂടുതലോ അപ്പാർട്ട്മെന്റ്സ് ഉണ്ടെന്ന്, സോറി കമ്പാർട്ട്മെന്റ്സ് ഉണ്ടെന്ന്, സോറി കമ്പാർട്ട്മെന്റ്സ് ഉണ്ടെന്ന്, നാലോ അതിൽ കൂടുതലോ കമ്പാർട്ട്മെന്റ്സ് ഉള്ള വീടുകളാണ് എല്ലാം. അപ്പൊ അതിൽ എന്തുണ്ടാവും? കിച്ചൺ ഉണ്ടാവാം, സ്റ്റോറിംഗ് റൂം ഉണ്ടാവാം അല്ലെ, സ്റ്റോർ റൂം ഉണ്ടാവാം അല്ലെ, ബെഡ്റൂം ഒക്കെ ഉള്ള അല്ലെങ്കിൽ നാല് കമ്പാർട്ട്മെന്റ്സ്, നാലിൽ കൂടുതൽ കമ്പാർട്ട്മെന്റ്സ് ഉള്ള റെക്ടാങ്കുലർ ഓർ സ്ക്വയർ ഷേപ്പ് ഫൗണ്ട് ഫ്രം മെഹ്റഗ. Yes. When people die, their relatives and friends generally pay respect to them. People look after them, perhaps in the belief that there is some form of life after death. Burial is one such arrangement. Several burial sites have been found at Mehrgarh. In one instance, the dead of person was buried with gods, which were probably meant to serve as food in the next world. മനസ്സിലായോ എന്തെങ്കിലും അവിടെ? നോക്ക്, നമുക്കറിയാം മെഹ്റഗാനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അവിടെ ഫോർ ഓർ മോർ കമ്പാർട്ട്മെന്റ്സ് ഉള്ള വീടുകൾ കണ്ടെത്തി, റെക്ടാങ്കുലർ ഓർ സ്ക്വയർ ഷേപ്പിലുള്ളതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മൾ മരിച്ചുപോയാൽ എന്താ ചെയ്യാ? ഇപ്പൊ ഞാൻ മരിച്ചുപോയാൽ എന്താ ചെയ്യാ? എന്നെ അവിടെ അങ്ങനെ തന്നെ വെക്കുവോ? എന്താ ചെയ്യ ജോസി? കുഴിച്ചിടും അല്ലേ. കുഴിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ ചീഞ്ഞ് നാറാൻ തുടങ്ങും അല്ലേ. ഓ ജോസി പറഞ്ഞു നോക്കിയിട്ടോ, മിസ്സൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ചീഞ്ഞ് നാറുന്ന്. അപ്പൊ നമ്മള് അല്ലേ, നമുക്ക് അറിയാം നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും നമ്മൾ മരിക്കും അല്ലേ, അല്ലെങ്കിൽ എന്തൊരു ഏത് ജീവിയാവട്ടെ മരിച്ചു കഴിഞ്ഞാൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞഴുകും. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനെ ബെറി ചെയ്യും അല്ലെങ്കിൽ കുഴിച്ചു മൂടുകയാണ് ചെയ്യാം അല്ലേ. യെസ്. അതുപോലെ പണ്ടത്തെ കാലത്ത് എന്ത് ചെയ്തു? മനുഷ്യന്മാര് മരിച്ചുപോയാൽ എന്ത് ചെയ്യാ? അവര് കുഴിച്ചു മൂടുകയാണ് ചെയ്യാം അല്ലേ, അവര് കുഴിച്ചു മൂടും. അപ്പൊ അതിന്റെ കൂടെ അവരെന്ത് ചെയ്യുന്ന അറിയോ? നിങ്ങൾ നോക്ക്, ബെറിയൽ ഈസ് വൺ സച്ച് അറേഞ്ച്മെന്റ്, സെവറൽ ബെറിയൽ സൈറ്റ്സ് ഹാവ് ബീൻ ഫൗണ്ട് അറ്റ് മെഹ്റഗ. ഇങ്ങനെ മരിച്ച ആൾക്കാരെ കുഴിച്ചിട്ട സ്ഥലങ്ങൾ മെഹ്റഗയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇൻ വൺ ഇൻസ്റ്റൻസ് ഡെഡ് പേഴ്സൺ വാസ് ബറീഡ് വിത്ത് ഗോഡ്സ്. എന്തായതേ? അയാളെ കുഴിച്ചിടുന്നതിന്റെ കൂട്ടത്തില് ഒരാടിനെയും കൂടെ കുഴിച്ചിടും, ആടുകളെയും കുഴിച്ചിടും പോലും. The dead person was buried with the gods. മരിച്ച വ്യക്തിനെ കുഴിച്ചിടുന്ന കൂട്ടത്തില് ആടിനെയും കൂടെ കുഴിച്ചിടും. എന്തിനു വേണ്ടിയാ? Which were probably meant to serve as food in the next world. അടുത്ത ലോകത്തിൽ അവർക്ക് ഫുഡ് ആയിട്ട് അവർ പോകുന്ന കൂട്ടത്തിൽ എന്തിനെയും കൂടെ കൊടുക്കും? ആടിനെയും കൂടെ കൊടുക്കും. മരിച്ചു കുഴിച്ചിടുന്ന കൂട്ടത്തില് ആടിനെയും കൂടെ കുഴിച്ചിടും ലക്ഷ്മി പ്രിയ. എന്തിനു വേണ്ടി? ഫുഡ് ഫോർ ദ നെക്സ്റ്റ് വേൾഡ്. അടുത്ത ലോകത്തിലേക്ക് അവർ പോകുമ്പോൾ അവർക്ക് ഫുഡ് വേണ്ടേ? അപ്പൊ അവരുടെ ഒരു വിശ്വാസം അല്ലേ, ഒരു വിശ്വാസം, അവരെ പോകുന്ന കൂടുതൽ അവർക്ക് ഫുഡ് വേണമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ആടിനെയും കൂടെ കുഴിച്ചിടുന്നൊരു സമ്പ്രദായം. മനസ്സിലായോ? ബാക്കിയുള്ളത് എൽസ്വേർ ആൻഡ് രണ്ട് എൽസ്വേർ ഉണ്ട്, ഒരു നിയോലിത്തിക് ഏജ് അല്ലെങ്കിൽ കേവ് പെയിന്റിംഗ് ഇൻ ഫ്രാൻസ്. പ്ലീസ് റീഡ് വെൽ ഓൾ ഓഫ് യു. ഓക്കെ, അത് മിസ് എടുക്കില്ല, നിങ്ങൾ വായിച്ചു നോക്കുക കേട്ടോ. അപ്പൊ ഐ റിപ്പീറ്റഡ് അബൌട്ട് വൺസ് റിപ്പീറ്റഡ് അബൌട്ട് മെഹ്റഗ. മെഹ്റഗ ലൊക്കേറ്റഡ് ഇൻ എ ഫെർട്ടൈൽ പ്ലെയിൻ നിയർ ബോളൻ പാസ്. ഇറ്റ് ഈസ് ദ ഇമ്പോർട്ടൻ്റ് റൂട്ട്സ് ടു ഇറാൻ. ദെൻ ആർക്കിയോളജിസ്റ്റ് ഓൾസോ ഫൗണ്ട് ദ എവിഡൻസസ് ഓഫ് ബോൺസ് ഓഫ് ആനിമൽസ് സച്ച് ആസ് ഷീപ്പ്, ഗോഡ്സ് ആൻഡ് പിഗ് എക്സെട്ര. ഷീപ്പ്, ഗോഡ്സ്, പിഗ് എക്സെട്ര. ദെൻ ആർക്കിയോളജിസ്റ്റ് ഓൾസോ ഫൗണ്ട് ദ ഹൗസസ്, റിമെയിൻസ് ഓഫ് ഹൗസസ് വിച്ച് ഹാവ് ഫോർ ഓർ മോർ കമ്പാർട്ട്മെന്റ്സ് ഇൻക്ലൂഡിംഗ് സ്റ്റോർ റൂം. ഓക്കെ, സ്റ്റോർ റൂം അടക്കമുള്ള മൂന്നോ നാലോ അല്ലെങ്കിൽ നാല് കൂടുതൽ കമ്പാർട്ട്മെന്റ്സ് ഉള്ള വീടുകളാണ് അന്ന് ഉണ്ടായിരുന്നുള്ള തെളിവ് ആർക്കിയോളജിസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഫോളോഡ് ദ ബെറിയൽ അറേഞ്ച്മെന്റ് അല്ലേ,
Burial is one of such arrangement, burial arrangement. Then if anybody died, they dig the ground and they buried on it. Okay. Yes. Then പിന്നെ അവരെന്തും കൂടെ ചെയ്തു. Ah, the dead person was buried with gods. That is their faith. And the which were probably meant to serve as food in the next world. അവര് മരിച്ചതിൽ പോവുകയാണ്. അപ്പൊ അടുത്ത ലോകത്തിലേക്ക് അവർ പോകുമ്പോൾ അവർക്ക് ഫുഡ് എന്ന രീതിയിൽ അവരെ ഒരാട് ഞങ്ങൾ കുഴിച്ചിടും. ഓക്കെ, ഏതായാലും ഇത്രയും പഠിച്ചപ്പോ നമുക്ക് ആ ലാസ്റ്റ് ഉള്ളത് ഇഷ്ടപ്പെട്ടില്ലേ, ആ ഒരു കോമഡി. This lesson is almost over. Any doubt, anybody? No. Then complete the sentences A and B. That is your homework. All of you take page number 22. Complete the sentences. That's your homework. Got it? Adu homework aanu ṭa. ക്വസ്റ്റ്യൻ ആൻസർ മിസ് ഗ്രൂപ്പിൽ തരാം. ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ അല്ല, നമുക്ക് അത്യാവശ്യമുള്ള ക്വസ്റ്റ്യൻ ആൻസർ മിസ് ഗ്രൂപ്പിൽ തരാം കേട്ടോ. പ്ലീസ് റീഡ് ആൻഡ് ആസ്ക് യുവർ ഡൗട്ട്. ലക്ഷ്മിപ്രിയ, സായി കൃഷ്ണ, ഏഞ്ചൽ, ഹന്ന, ആവണി, എഡ്വിൻ, മുഹമ്മദ് കെ, ജോസി ആൻഡ് ഏബൽ. ഒൺലി 9 സ്റ്റുഡൻസ് ആർ ഹിയർ. വാട്ട് ഹാപ്പൻഡ്? ഒൺലി 9 സ്റ്റുഡൻസ് ആർ അറ്റൻഡിങ് ദ ക്ലാസ്. Ruwais already informed me. Then baaki illa varo. What happened? Alla tanuppal ellarum kadannu urangittundavu le. Yes, nammada Grace undayirunnu, avlu left aayadan thonnu, range problem aayirikkam. Ennalum ithrello 9 plus 2 11. Baaki illa students evada poi? Okay, any doubt? No, but don't forget it. Your homework is complete the sentences. Okay, all of you read the textbook very well. Bye bye, see you in the next class. Tata, bye bye. Lara attendance illaye? Okay.